Assalamu alaikum wa rahmatullahi wa barakatuhu. Alhamdulillah, alhamdulillahi rabbil alameen. Wassalatu wassalamu ala ashrafil mursaleen wa ali kullin wa sahabati ajma'in amma ba'd. Abhivanya raya, stage upavishtha raya ne dakhale. Nyan samayathinte പരിമിതി കണക്കിലെടുക്കലോട് കൂടെ തന്നെ ഇൻഷാല്ലാ എൻ്റെ വാക്ക് ഞാൻ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളേവരും ഈ സ്റ്റേജിൻ്റെ മുമ്പാകത്തിലിരുന്ന് മലബാറിൻ്റെ ബന്ധം ഇന്ത്യയുടെ അതിര് വിട്ട് കഴിഞ്ഞാൽ മലബാറുമായിട്ടുള്ള ബന്ധം എത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടെന്ന് നിങ്ങൾ ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ നേതാക്കളുടെ വാക്കുകളോട് കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരുന്നവരാണ്. മൗലാന നൂറുൽ ഹസൻ സുഹൃത്ത് അബ്ദുൽ ഖാദിർ സഖാഫി, അതുപോലെ ഫിജിയിൽ നിന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന മാസ്റ്റർ മുഹമ്മദ് നസീം, അതുപോലെ ഇവിടെ ഉപവിഷ്ടരായ നേതാക്കളുടെ വാക്കിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു മലയാളം അഥവാ മലബാർ ഈ ലോകത്തിൻ്റെ ഏത് മുക്കുമൂലയിലും മലബാറിൻ്റെ ശബ്ദം അത് എവിടെ പോയാലും ഞങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. വിനീതനായ ഞാൻ 7 കൊല്ലം മുമ്പ് ഫിജിയിൽ പോയ സമയത്ത് ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവിടെ നിന്ന് എന്തോന്ന് വിചാരിച്ചുകൊണ്ട് ഏതോ ഒരു ഇംഗ്ലീഷ് കൺട്രിയിലേക്ക് പോവാണ്. അപ്പൊ അവിടുത്തെ സ്ഥിതി എന്താണ്, അവിടുത്തെ മനുഷ്യന്മാർ എങ്ങനെയാണ്, അവിടുത്തെ ദീൻ എങ്ങനെയായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പോയ വിനീതൻ അവിടെ പോയ പിറ്റേ ദിവസം തന്നെ മൗലിദിന്റെ മജ്‌ലിസ് ഇരുന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് സംഭവം എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഇന്ത്യയുടെ ഈ മലബാർ കേരളത്തിൽ പോലും ബുർഉദ്ദാഇന്റെ യാ മങ്കൂസ് യാ ബദർ മൗലിദിന്റെ ഓരോ വരികളും ഓരോ ചേഞ്ച് ട്യൂൺ ചെയ്ത് ഓതാൻ ചെല്ലാനുള്ള സംവിധാനം ഉള്ള ഈ സമയത്ത് ഫിജിയിൽ വെച്ച് അഥവാ ഞങ്ങൾ മങ്കൂസ് മൗലിദിന്റെ യാ മുഹിയുദ്ദീൻ മാല യാ നഫീസത് മാല ഉസ്താദ് പറഞ്ഞതുപോലെ കോഴിക്കോട് മാല ഇങ്ങനെ പല മാലകളും പാടുന്ന ആ സമയത്ത് അവിടെ ഞങ്ങൾ ഇപ്പോൾ പുതിയ ട്യൂണുമായിട്ട് ഞങ്ങൾ എന്തെങ്കിലും പാടിക്കഴിഞ്ഞാൽ അവിടുത്തെ വയസ്സന്മാർ ആ വയസ്സെത്തിയായ ഉമ്മാമ്മമാർ ദേഷ്യപ്പെട്ടു പോകും. ഇത് ഞങ്ങളുടെ ഉപ്പാപ്പന്മാർ കൊണ്ടുവന്ന വരികളല്ലേ, ഇത് നിങ്ങൾ ചേഞ്ച് ചെയ്തതാണ്. പക്ഷെ ചേഞ്ച് അല്ല, ട്യൂൺ ചേഞ്ച് ചെയ്തതാണ്. പക്ഷെ അത് കേൾക്കുമ്പോൾ അവർക്ക് ദേഷ്യം പെടുന്നു. കാരണം ഇത് നമ്മുടെ ഉപ്പാപ്പന്മാർ നമ്മുടെ ഉമ്മാമ്മമാർ കൊണ്ടുവന്ന ഈ സംവിധാനം ഇത് ഇങ്ങനെയല്ല, അത് അവരെങ്ങനെയാണോ പാടിയത് അതേ സ്ഥിതിക്ക് ഇന്ന് പാടണമെന്ന് പറയുന്നൊരു ചിന്താഗതിക്കാരാണ് ഇന്ത്യയുടെ പുറത്തു പോയാൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, ഈ മലബാറിൻ്റെ ഈ ബന്ധം ഇത് അവിടെ വെച്ച് എന്നെന്നും നിലനിർത്താൻ ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ തൻ്റെ ഉമ്മായ ഉമ്മയും ഉപ്പായ ഉപ്പയും യലാപ്പ യലാമ മൂത്താമ മൂത്താപ്പ ഇതേ സ്ഥിതിയിലാണ് ഇന്നും അവിടുത്തെ മലബാറികളായ ആൾക്കാർ പേര് വിളിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലാണെങ്കിലോ ആൻറ്റി അല്ലെങ്കിൽ ഡേഡി മമ്മി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്കാരം ഞങ്ങൾ അതിര് വിട്ട് കഴിഞ്ഞാലും അവിടുത്തെ ആൾക്കാർ ഇന്നും അതേ ഉപ്പ ഉമ്മയ എലാമ എലാപ്പ അമ്മായി കാക്ക ഇങ്ങനെയൊക്കെ വിളിക്കുന്നവരാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോട് എനിക്കും ഇതാണ് പറയാനുള്ളത്, ഈ മലബാറിൻ്റെ ബന്ധം ഞങ്ങളും ഞങ്ങളുടെ മക്കളുടെ കാലത്തോളം ഇതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ഞങ്ങളും ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രണ്ട് വാക്ക് പറയാൻ എനിക്ക് അവസരം തന്ന മാദിൻ സഖാഫി സുന്നിയാക്ക് ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മുടെ തങ്ങളുസ്താദ് ഷെയ്ഖുന ഇബ്രാഹിമുൽ ഖലീൽ തങ്ങൾ ഫിജിയിൽ വന്ന സമയത്ത് ആ തങ്ങൾ വന്നത് മുതൽ ഈ കേരളത്തിൽ പോലും അറിയാൻ കഴിഞ്ഞു ഫിജിയിലുള്ള മലബാറികളായ ജനങ്ങളുടെ അവസ്ഥ എന്താണ്, അവിടെ എത്ര മലബാറികൾ എന്തൊക്കെ ഏതൊക്കെ സ്ഥിതിയിലാണെന്ന് കേരളക്കാരായ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് തങ്ങൾ മുഖേയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തങ്ങൾക്ക് ഇനിയും ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടു വാക്കിന് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും. താങ്ക് യു.